കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മെയിൻ സംഭവം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അൺബോക്സിംഗ് ആണ് അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ മേടിച്ച ഒരു 2 പാക്കറ്റ് കാർഡുകളുടെ. അപ്പോൾ 500 രൂപ 499 രൂപയ്ക്കാണ് മേടിച്ചത്. 2 പാക്കറ്റ് കാർഡ് കിട്ടും, ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ട്രിക്കും, അപ്പോൾ അതാണ് ചെയ്യാമെന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ പിന്നെ എന്താ വെച്ചാൽ എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ പറയണമായിരുന്നു. അതായത് നമ്മുടെ മാജിക്കിൻ്റെ ക്ലാസ് ആയിട്ട് ഞാൻ ചെയ്യണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അത് കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ 3 സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള ഇതാണ് കാണാൻ പോണത്. ഞാൻ കാർഡ് ഓപ്പൺ ചെയ്യുന്നത് ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്, ട്രിക്ക് ചെയ്യുന്നത് വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ്, ഇപ്പം ഞാൻ ചെയ്യണത് ഇപ്പം ഈ വീഡിയോ ഇൻട്രോ വീഡിയോ ചെയ്യണത് വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ട്രിക്കിൻ്റെ നമ്മൾ അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങണമെന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു കുറേ ആൾക്കാർക്ക് മെയിൽ അയച്ചിട്ടുള്ളവർക്ക്. അപ്പോൾ അവർക്കെല്ലാം ഞാൻ തിരിച്ചൊരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അതൊന്ന് ജസ്റ്റ് കയറി നോക്കുക. ഒരു വീഡിയോയാണ്, എങ്ങനെയാണ് എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകണമെന്നും പിന്നെ കുറേ പേര് എത്രയാണ് ഫീസെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ഡീറ്റെയിലുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുള്ള ആ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ കാണുക. പിന്നെ നിങ്ങളോടൊരു ഫോം ഫില്ല് ചെയ്യാൻ പറയേണ്ടതിൽ എളുപ്പമാണ്, അധികം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് ചെയ്യാം. നമുക്ക് അടുത്ത ഞായറാഴ്ച തൊട്ടാണ് തുടങ്ങുന്നത്, നാളെ അല്ല അടുത്ത ഞായറാഴ്ചയാണ് തുടങ്ങുന്നത്. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട് അവരുടെ വാട്സാപ്പ് നമ്പറുകൾ. അങ്ങനെ ചെയ്യല്ലേ നിങ്ങൾ, കാരണം എന്താ വെച്ചാൽ അത് വേറെ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യില്ല. കുറച്ച് ചേച്ചിമാരൊക്കെ അങ്ങനെ ചെയ്യണത് കണ്ടു. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യല്ലേ. നിങ്ങൾക്ക് മെയിൽ അയക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലും ഈ കമൻറ്റ് സെഷനിൽ ഞാൻ ഏറ്റവും ടോപ്പിലത്തെ കമൻറ്റ്, അതായത് ഞാൻ എൻ്റെ ഒരു കമൻറ്റ് പിൻ ചെയ്തിടാം. അപ്പോൾ അതിലൊരു ഫോമാണ്, അതിൽ കയറിയിട്ട് ജസ്റ്റ് നിങ്ങൾ അതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. അതല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാലും അതേ സംഭവം ഉണ്ട്. അപ്പോൾ കമൻറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ എവിടെയായാലും നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. കമൻറ്റ് ചെയ്യാനല്ല പറയണേ, കമൻറ്റിൽ ടോപ്പിൽ തന്നെ ആ കമൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ മാജിക് പഠിക്കാനാണെങ്കിൽ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും തന്നാൽ മതി, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. നിങ്ങൾ കമൻറ്റ് ചെയ്യരുത്, ആരും അങ്ങനെ കമൻറ്റ് ചെയ്യണ്ട, നമ്പർ കമൻറ്റ് ചെയ്യില്ല. പിന്നെ എനിക്ക് എടുത്താലും ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ പിന്നെ ആദ്യം നിങ്ങളെ വിളിച്ച് ഓരോ കാര്യങ്ങളായിട്ട് ഓരോരുത്തരെ മേടിക്കണ്ടേ. അപ്പോൾ ഇതാണെങ്കിൽ നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്ത് എനിക്ക് എളുപ്പമായിരുന്നു. പിന്നെ തന്നെ ഞാൻ കുറേ ടൈം എടുത്തിട്ടാണ് ഓരോരുത്തരെ ഞാൻ മാനുവലി ചെയ്യണ കാരണം കുറേ ടൈം എടുത്തു. ഇന്ന് കാലത്ത് എണീറ്റതിന് ശേഷം ഞാൻ ഈ നേരം വരെ ഏകദേശം ഇതിൻ്റെ പിന്നാലെയായിരുന്നു, മെയിൽ അയക്കലും കണ്ടൻറ്റ് റൈറ്റിലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഫോമാണെങ്കിൽ കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതുവരെ മെയിൽ അയച്ചിട്ടുള്ളവർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറേ പേരെ ഞാൻ ആദ്യത്തെ വട്ടം ഒരു മെയിൽ അയച്ചോടനെ തിരിച്ച് മെയിൽ അയക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, സോറി. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേര് ഒരു 3-4 മെയിലുകൾക്ക് ഞാൻ റിപ്ലൈ ചെയ്താണെന്നില്ല, ഞാൻ കാണാതെ പെട്ടെന്ന് മിസ്സായി പോയിട്ടുള്ളതാണ്. കാണാതെ ഞാൻ റീഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഡാറ്റ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ റിപ്ലൈ തരാൻ മറന്നുപോയതാണ്. അപ്പോൾ അവർക്കും ഞാൻ അടുത്ത ക്ലാസ്സിൻ്റെ കാര്യം എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്ന പോലെ ഞാൻ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക. ഞാനൊരു വീഡിയോ ലിങ്കാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ നിങ്ങൾ മെയിലിൽ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത് കാണുക. നിങ്ങൾക്ക് എല്ലാം ഓക്കെയാണ്, ഞാൻ പറയുന്നതെല്ലാം ഓക്കെയാണ്, നിങ്ങൾക്ക് പഠിക്കാം, റെഡിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം, അടുത്ത ആഴ്ചയോട് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ബോറടിക്കുന്നുണ്ടാവും, ഇതിലൊന്നും പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ സംഭവം വേറെ നല്ലൊരു പാക്കറ്റ് കാർഡ്, അത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ട്രിക്കാണ്, അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നാളെ നമ്മൾ വേറൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർഡ് മാജിക്കാണ്. നമ്മൾ ഇതിൽ മുമ്പ് ചെയ്തിട്ടുള്ളൊരു ട്രിക്കിൻ്റെ പ്രിൻസിപ്പിൾ വെച്ചിട്ട് തന്നെയുള്ളതാണ്, വേറൊരു ടൈപ്പിലാണ് ചെയ്യണേ. നിങ്ങൾക്ക് അറിയുന്നതാണ്, നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള ഒരു ട്രിക്കായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വേറെ വെർഷനാണ് നമ്മൾ നാളെ ചെയ്യാൻ പോണേ. അപ്പോൾ അത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾ അൺബോക്സിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ചോദിക്കാണല്ലോ കാർഡ്സ് എവിടെ നിന്ന് മേടിക്കണമെന്നൊക്കെ. ഞാനൊരു കാർഡ് ഓർഡർ ചെയ്തു, നമ്മുടെ ആമസോണിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് അതിന് അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഞാൻ നോക്കിയിട്ടില്ല എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ സംഭവം 500 രൂപയാണ് വന്നത്. 500 രൂപയിൽ 1 രൂപ കുറവുണ്ടായിരുന്നു, 499 രൂപയാണ്. അപ്പോൾ 2 പാക്കറ്റാണ് ഞാൻ മേടിച്ചത്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ. അപ്പോൾ സംഭവം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് സംഭവം. ഇതിൽ 1300 1295 രൂപയ്ക്കാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത് 499 രൂപയ്ക്കാണ്. ഇത് ഈ പോക്കർ ഡെക്കാണ്. ഇത് നമ്മുടെ നോർമൽ റെഗുലർ ഡെക്കിനെക്കാളും കുറച്ചും കൂടെ വീതി കൂടുതലുള്ള ടൈപ്പാണ്. പിന്നെ ഇത് പേപ്പർ തന്നെയാണ്. അപ്പോൾ ഇതാണ് 2 ഡെക്കുകൾ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ട് മേടിച്ചു. അപ്പോൾ ഇതുപോലെ ഇരിക്കും കാർഡിൻ്റെ ഉൾഭാഗം.
ഇതിൻ്റെയും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് മുതലുകൾ. നമുക്ക് എന്താ ഇതിൻ്റെ അവസ്ഥ നോക്കാം. അപ്പോൾ ഇതാണ് കാർഡുകൾ. നിങ്ങൾക്ക് നോക്കിയാൽ നമ്മുടെ സാധാരണ ചീട്ടുകളേക്കാൾ വീതി കൂടുതലാണ് ഇതിന്. കൊണ്ട് പോക്കർ ഡെക്സ് എന്ന് പറയും, പോക്കർ ടൈപ്പ് പോക്കർ ഗെയിമിൻ്റെയാണ്. അപ്പോൾ അത് കാരണം തന്നെ ഇതിന് കുറച്ച് വീതി കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ നിങ്ങൾ നോക്കിയറിയാം, നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ഡിസൈനുകളെല്ലാം ഡിഫറെൻ്റ് ആണ്. ക്യൂവും കെയും എല്ലാം വേറൊരു മോഡലാണ്. കണ്ടില്ലേ, ആണ് സംഭവം. നല്ല സ്മൂത്താണ്, നല്ല അടിപൊളിയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ ഡെക്കെല്ലാം നിങ്ങൾക്ക് നല്ലതായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെറിയ കാർഡിൽ ട്രിക്കുകൾ ചെയ്തിട്ട് ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം നമ്മുടെ കയ്യിൽ പിടിക്കുന്നതിൽ കുറച്ച് എന്താ പറയുക, ഇതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. ഇത് സൈസ് വൈസ് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അത് കാരണം ഒന്ന് പ്രാക്ടീസ് ചെയ്താലാണ് സംഭവം ഇതാവുള്ളൂ. ഇതാണ് ഒരു ഡെക്ക്. ഇനി നമുക്ക് അടുത്ത ഡെക്ക് എങ്ങനെയാണ് നോക്കാം. ഇതും ഇതുപോലെ തന്നെ ഉള്ളിലത്തെ ഡിസൈനുകളിൽ മാറ്റണ്ടാവും. അപ്പോൾ ഞാനിത് ഇങ്ങനത്തെ രണ്ടെണ്ണം ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് തന്നെ മേടിച്ചതാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് ടൈപ്പായിട്ട് തന്നെ. നമുക്ക് ഇതെങ്ങനെയുണ്ട് നോക്കാം. പിന്നെ ഇങ്ങനെയാണ് കാർഡുകളുടെ ഡിസൈൻ വരിക. ബാക്ക് സൈഡ് നമുക്ക് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് അറിയാം. മറ്റുള്ള കാർഡുകൾ നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുന്ന കാർഡുകൾ വേറൊരു രീതിയിലായിരിക്കും. ഇത് പക്ഷേ നല്ല വ്യത്യാസമുണ്ട് ഈ സാധനം. പിന്നെ ഇതിൻ്റെയും ഉള്ളിലത്തെ കാർഡുകൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം, എല്ലാം വേറൊരു മോഡലാണ്. ഇതിൻ്റെ ഡിസൈൻസ് എല്ലാം കെ ക്യു ജെ ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. സിമ്പലുകളുടെ ഷേപ്പ് വരെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ വ്യത്യാസം കാണാം. കണ്ടോ, ഇതൊക്കെ കണ്ടു, കെയും ക്യൂവും ഒക്കെ വേറെ വേറെ ടൈപ്പാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ മേടിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. ആമസോണിൽ ഇതിൻ്റെ പേരെന്താണെന്നും ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ അതിലിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ ഇത് ആലോചിച്ചോ, ഇതിൻ്റെ വീതി വ്യത്യാസം ഉണ്ടാവും. പോക്കർ കാർഡാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ ഡിഫറൻസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞില്ല. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുന്ന നോർമൽ കാർഡാണ്. ഇത് ഇപ്പോൾ നമ്മൾ മേടിച്ച പോക്കർ ഡെക്കാണ്. അപ്പോൾ ഇതിൽ കണ്ടാവും ഇത്രയും വ്യത്യാസമുണ്ട്. ഹൈറ്റ് സെയിം ആണ്, പക്ഷേ വിഡ്ത്ത് വൈസ് കണ്ടാവും ഇത്രയും വ്യത്യാസമുണ്ട് ഇതിന്. അപ്പോൾ അത് കാരണം നമ്മൾ കുറേ നാൾ ഇത് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങനത്തെ കാർഡ് യൂസ് ചെയ്യും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് പ്രാക്ടീസ് ചെയ്താലേ ശരിയാവുള്ളൂ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എന്തായാലും പുതിയ കാർഡുകളുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് പുതിയ കാർഡുകൾ കൊണ്ട് ചെയ്യണം ഒരു ട്രിക്ക് കാണാം. ഒരു ചെറിയൊരു മാജിക് ട്രിക്കാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. ഓക്കെ, 4 കാർഡുകളുണ്ട്. 4 കാർഡുകൾ. അപ്പോൾ 4 കാർഡുകൾ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. ഞാൻ പിടിച്ചിട്ട് ഞാൻ ആക്കിയിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ ഒരു കാർഡ് മാത്രം തിരിയും. വേണ്ട, ഇനിയിപ്പോൾ നമുക്ക് ഒന്നും കൂടെ നോക്കാം. വീണ്ടും ഞാൻ 4 കാർഡുകൾ എടുക്കുകയാണ്. 4 കാർഡുകൾ എടുത്തു. വീണ്ടും ഞാൻ വെച്ചു. നോക്കി കഴിഞ്ഞാൽ നോക്ക് 2 കാർഡുകളും തിരിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. ഇനി ആകെ 2 കാർഡാണ് കേട്ടോ തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കണല്ലോ. നോക്കാം. അങ്ങനെ ആക്കി നമ്മൾ നോക്കി കഴിഞ്ഞാൽ 3ാമത്തെ കാർഡും തിരിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഒരേ ഒരു കാർഡുള്ളൂ. അതും കൂടെ നമുക്ക് നോക്കാം. 3 കാർഡും തല തിരിഞ്ഞിരിക്കണേ, ഒരേ ഒരു കാർഡ് മാത്രം ഇങ്ങനെ ഇരിക്കണല്ലോ. നമ്മളിങ്ങനെ വെച്ചു. നോക്കാം. എടുത്തു കഴിഞ്ഞാൽ എല്ലാ കാർഡും ഒരേപോലെ. അപ്പോൾ ഇതാണ് ട്രിക്ക്. നിങ്ങൾ നോക്കിയൊക്കെ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തല്ലോ. കുറേ പേരായി ചോദിക്കുന്നു കാർഡുകൾ എങ്ങനത്തേക്ക് മേടിക്കാറുന്നൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാർഡ് ഓർഡർ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ. ഇത് ഞാൻ അങ്ങനെ ട്രിക്കുകൾ ചെയ്യാനല്ല, എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ശരി, ബൈ ബൈ ബൈ.